ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബീഡ്സ് വെച്ചിട്ട് എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിനകത്ത് തന്നെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ബാൻഡ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു നഷ്ടവും ഇതിലൂടെ നിങ്ങൾക്ക് വരില്ല. അപ്പം വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് വളരെ കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ആദ്യം തന്നെ 4 mm സൈസിൽ വരുന്ന ഓഫ് വൈറ്റ് കളറിലുള്ള കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഐറ്റം സ്റ്റോൺ ചെയിൻ ആണ്. ഒരു ചെറിയൊരു പീസ് മാത്രം മതി. ഒരു 1.5 മീറ്ററിനടുത്ത് വരുന്ന രീതിയിൽ ചെറിയൊരു പീസ് സ്റ്റോൺ ചെയിൻ എടുക്കുക. അതിനുശേഷം കുറച്ച് 1/2 ബീഡ്സും കൂടെ എടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള 6 mm 1/2 ബീഡ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഗിയർ വയർ, 3 mm ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മെറ്റൽ ഹെയർ ബാൻഡ് കൂടെ വേണം. ഗോൾഡ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി ഇതിൻ്റെ മേക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യം തന്നെ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഇയർ പോർഷൻ എവിടാണോ വരുന്നത് അവിടെ വെച്ച് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കൈ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 1/2 ബീഡ്സ്, വൈറ്റ് കളറിൽ വരുന്ന 6 mm 1/2 ബീഡ്സ് എടുത്തിട്ടുണ്ടല്ലോ, അത് വേണം ഇതിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ ബീഡും ഒട്ടിച്ചു കൊടുത്തിട്ട് കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നെക്സ്റ്റ് ബീഡ് ഒട്ടിച്ചു കൊടുക്കാൻ. അതായത് 1 cm അല്ലെങ്കിൽ 1.5 cm ഇടവിട്ടിട്ട് നെക്സ്റ്റ് ബീഡ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ 1/2 ബീഡ്സ് എടുക്കുന്ന സമയത്ത് ആ ഒരു ഹെയർ ബാൻഡിൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ട് ആ ഒരു സൈസിൽ തന്നെ 1/2 ബീഡ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരുപാട് വലുതോ അല്ലെങ്കിൽ നന്ന ചെറുതോ ആയിട്ടുള്ള ബീഡ്സ് എടുക്കരുത്. ആ ഒരു സെയിം തിക്നെസ്സിൽ, മറ്റുള്ള ഹെയർ ബാൻഡിൻ്റെ സെയിം തിക്നെസ്സിൽ വരുന്ന രീതിയിലുള്ള ബീഡ്സ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ 1/2 ബീഡ്സ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമുക്ക് ആ ഒരു നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്റ്റോൺ ചെയിനും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് സ്റ്റോൺ ചെയിനും കൂടെ ഒട്ടിച്ചെടുക്കാം. നമ്മൾ ആദ്യം ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു 1/2 ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ വേണം സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സിഗ്സാഗ് ഷേപ്പ് എന്നൊക്കെ പറയൂലേ, ആ ഒരു രീതിയിൽ ഓരോ ബീഡ്സിൻ്റെയും ഇടയിൽ കൂടെ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെ മാത്രമേ ഈ ഒരു വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വളരെ പതുക്കെ നല്ല നീറ്റായിട്ട് വേണം സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടിക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരുപാട് ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുന്ന സമയത്ത് ആ ഒരു മെറ്റലിലൊക്കെ കംപ്ലീറ്റ് ആയിട്ടും ഗ്ലൂ സ്പ്രെഡാവും. അപ്പോൾ അതൊരു നീറ്റില്ലാതെ ആയിരിക്കും കിട്ടുക. അപ്പോൾ കുറച്ച് മാത്രം ആ ഒരു സ്റ്റോൺ ചെയിന് ഒട്ടി നിൽക്കാൻ പാകത്തിന് കുറച്ച് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല നീറ്റായിട്ട് തന്നെ സാവധാനം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ ഇത്രയും സ്ലോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ചെയ്യുന്നതിൽ, ഞാൻ പറഞ്ഞു തരുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ മാത്രമേ എനിക്കത് നെക്സ്റ്റ് വീഡിയോയിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ സ്റ്റോൺ ചെയിൻ മുഴുവനായിട്ടും നമ്മളിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഗിയർ വയറിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 4 mm ഓഫ് വൈറ്റ് കളർ ബീഡ്സ് കുറച്ചധികം തന്നെ കോർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 50 to 55 ബീഡ്സ് വരുന്ന രീതിയിൽ മുഴുവനായിട്ടും കോർത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 mm ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇതാ ബീഡ്സ് ഏകദേശം ഒരു 50 to 55 ബീഡ്സ് വരുന്ന രീതിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബീഡ്സ് കോർത്തെടുത്തിട്ടുള്ള ആ ഒരു ഗിയർ വയറിനെ ഈ ഒരു മെറ്റൽ ഹെയർ ബാൻഡുമായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ അറ്റത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റോൺ ചെയിൻ വെച്ച് ഒട്ടിച്ചെടുത്ത ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഗിയർ വയർ ഇതുപോലെ 2-3 തവണ ചുറ്റിയിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ അടിയിൽ കുറച്ചൊരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ട് അവിടെ ഒട്ടി നിന്നോളും. അതിനുശേഷം നമ്മൾ കോർത്തെടുത്തിട്ടുള്ള ബീഡ്സ് അത് ഒരു 4 എണ്ണം വീതം വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചുറ്റിയെടുക്കാം.
ഇപ്പോൾ സ്റ്റോൺ ചെയിനിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ ഒരു 4 ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു സൈസിൽ തന്നെ ബീഡ്സ് എടുക്കുവാണെങ്കിൽ 4 ബീഡ്സ് വെച്ചിട്ട് ചെയ്താൽ മതി. ഒരു ബീഡ്സ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ സെൻറ്ററിലായിട്ട് 2 തവണ ഒന്ന് ചുറ്റിയെടുക്കുക. അതപ്പോൾ നന്നായിട്ട് അവിടെ നിന്ന് ഫിക്സായിട്ട് നിന്നോളും. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ അത് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അതിനുശേഷം ഇത് അതിൻ്റെ ഇപ്പുറത്തെ വശത്തും നമ്മൾ സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. 4 ബീഡ്സ് വെച്ചിട്ട് തന്നെ ആ ഒരു ഭാഗത്തും നമ്മൾ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 2 തവണ, ഒരു 2-3 തവണ ഒന്ന് അവിടെ കറക്റ്റ് നല്ല ടൈറ്റായിട്ട് ഫിക്സ് ചെയ്യുന്ന രീതിയിൽ ഒരു 2-3 തവണ ഒരു സ്റ്റോൺ ചെയിനിൻ്റെ ഇടയിലൂടെ തന്നെ നമ്മൾ ഗിയർ വയറിട്ടിട്ട് ഒന്ന് ചുറ്റിക്കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി സെയിം പ്രോസസ്സ് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തെടുക്കാം. 4 ബീഡ്സ് വെച്ചിട്ട് ഓരോ ഭാഗത്തുമായിട്ട് നന്നായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. ഓരോ ബീഡ്സും വെച്ച് കൊടുത്തതിന് ശേഷം 2-3 തവണ ഒന്ന് നന്നായിട്ട് ചുറ്റിയെടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഫിക്സ് ചെയ്ത് നിന്നോളും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പ്രോസസ്സും ചെയ്തെടുക്കുമ്പോൾ നല്ല ക്ഷമയോട് കൂടി സാവധാനം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല ഫിനിഷിങ്ങിൽ അല്ലെങ്കിൽ നല്ല പെർഫെക്ഷനിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ സാവധാനം കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം. നമ്മൾ സ്പീഡപ്പായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കും, അതത്ര ഫിനിഷിങ്ങിൽ കിട്ടില്ല. അവിടെ അവിടെ തൂങ്ങിക്കിടക്കുന്നത് പോലെ ഒരു നീറ്റ്നെസ് ഇല്ലാതെയാണ് നമുക്ക് കിട്ടുക. അപ്പം ഓരോന്നും നമ്മൾ ചെയ്തെടുക്കുമ്പം കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നല്ല ക്ഷമയോട് കൂടി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ആ ഒരു പ്രോസസ്സും കൂടെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബീഡ്സ് വെച്ചിട്ട് മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എൻഡിങ് ഗിയർ വയറുമായിട്ടൊന്ന് ലോക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഗിയർ വയറ് ഹെയർ ബാൻഡിലോട്ട് 2-3 തവണ ചുറ്റിക്കൊടുക്കുക. അതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു ഗിയർ വയറ് നമ്മൾ കോർത്ത് കൊടുത്തിട്ടുള്ള ബീഡ്സിൻ്റെ ഇടയിലൂടെ അതിൻ്റെ ഉള്ളിലൂടെ ഒന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് 2-3 തവണ കൂടെ ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് അവിടെ ഫിക്സായിട്ട് നിന്നോളും. അങ്ങനെ ഇതാ ബീഡ്സ് കൊണ്ടുള്ള നമ്മുടെ അടിപൊളി ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, അതുപോലെ തന്നെ നല്ല എലഗൻ്റ് ലുക്കുള്ള ഒരു ഐറ്റം കൂടിയാണ്. തുടക്കക്കാർക്ക് പോലും എളുപ്പം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറഞ്ഞ ചിലവ് മാത്രമേ ഇതിനായിട്ട് വരുന്നുള്ളൂ. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഏതൊരു പാർട്ടി വെയർ ഡ്രസ്സിൻ്റെയും കൂടെ നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.